Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna हरे Krishna कृष्ण Hare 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 Krishna हरे Mataji. कृष्ण। ओम नमो Radhe Krishna भगवते। Mataji, Pranam Mataji. हरे कृष्ण प्रणाम। ओके क्लास हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रष्टाय भूतले श्रीमते जयपताक स्वामिन्निधि नामिने नमाचार्यपादाय निधाय कृपाप्रदायिने गौरगदादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रष्टाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा। जय जय भागवते देवा जय जय भागवता जय जय राधा कृष्ण स्वरूपा जय जय भागवता देवा जय जय भागवता। निगमकल्पतरोर्गलितं फलं शुगमुखादमृतद्रवसंयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुका। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेद्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नष्टये। मूकं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं दीनतारिणं। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। അന്താരാഷ്ട്ര കൃഷ്ണ ബൗദ്ധ സമിതി ബാംഗ്ലൂരു ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. എല്ലാവർക്കും സ്വാഗതം.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ അപ്പൊ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് 29ാമത്തെ കുറച്ച് ഭാവാർത്ഥം കംപ്ലീറ്റ് ചെയ്യാനുണ്ട് അല്ലെ? അതെ മാതാജി. ഹരേ കൃഷ്ണ. ശാസ്ത്രത്തിന്റെ പരമലക്ഷ്യം ഇന്ദ്രിയ തൃപ്തിയാണ്. അതായത് ഭൗതിക അസ്തിത്വ കാലയളവ് ദീർഘിപ്പിക്കുകയും അപ്രകാരം ത്രിവിധ ക്ലേശങ്ങളിൽ അവിരാമം തുടരുകയുമാണ്. ആകയാൽ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശഭരിത ജീവിതം അജ്ഞതയാകുന്നു. നമ്മള് ഭൗതികത്തില് ഓരോ കാര്യങ്ങൾ വേണം വേണം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത് അത് നമ്മൾക്ക് അറിവില്ലാത്തത് കൊണ്ടാകുന്നു. എന്നാൽ ആത്മീയ സാക്ഷാത്കാര പാതയിലേക്ക് നയിക്കുന്ന അതേ ഭൂതപ്രപഞ്ച ശാസ്ത്രത്തെ, അതേ ഭൗതികതയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആത്മീയതയിലേക്ക് ചലിക്കുന്നത്. ആത്മീയ സാക്ഷാത്കാര പാതയിലേക്ക് നയിക്കുന്ന അതേ ഭൂതപ്രപഞ്ച ശാസ്ത്രത്തെ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശ നിർഭര ജീവിതം സമാപ്തമാക്കാനും അപ്രകാരം വാസുദേവ പദവിയിലുള്ള ആത്മീയ അസ്തിത്വ ജീവിതം ആരംഭിക്കാനും ഒരാളെ സഹായിക്കുന്നു. അതാണ് നമ്മൾ ആത്മീയതയിലേക്ക് നയിക്കേണ്ട ആവശ്യം. സർവവിധ തപശ്ചര്യകൾക്കും ഇത് ബാധകമാണ്. ജീവിതത്തിന്റെ ഉന്നതാവസ്ഥ പ്രാപ്തമാക്കാൻ സ്വമേധയാ സ്വീകരിക്കുന്ന ശാരീരിക പീഡനമാണ് തപസ്യ. അതായത് ജീവിതത്തിന്റെ അവസ്ഥ പ്രാപ്തമാക്കാൻ സ്വമേധയാ സ്വീകരിക്കുന്ന ശാരീരിക പീഡനമാണ് തപസ്യ. അതായത് നമ്മൾ ഏകാദശി എടുക്കണം, അപ്പൊ ധാന്യങ്ങളൊന്നും കഴിക്കുന്നില്ല, അതേപോലെ നേരത്തെ എഴുന്നേൽക്കണം, പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള പല സീരിയലും അതും ഇതൊക്കെ വേണ്ടാന്ന് വെക്കണം. ഇതിനൊക്കെ അങ്ങനെ ശാരീരികമായിട്ട് നൽകുന്നതാണ് തപസ്യ. ഇപ്പൊ രാവണനും ഹിരണ്യകശിപും ഇന്ദ്രിയ സംതൃപ്തിയുടെ ഉപായം പ്രാപ്തമാക്കാൻ കഠിനമായ ശാരീരിക പീഡനങ്ങൾക്ക് വിധേയരായി. അവർക്ക് എന്താണ്, ഹിരണ്യകശിപുവിനൊക്കെ മരണം വേണ്ട എന്നുള്ള ഒരു ഇതില് ഇന്ദ്രിയ സംതൃപ്തി, എല്ലാവരെയും ജയിച്ച് എല്ലാം തങ്ങൾക്ക് വേണം എന്ന ഒരു ശ്രമത്തിന് വേണ്ടിയിട്ട് കഠിന തപസ് അനുഷ്ഠിച്ചു. ചില രാഷ്ട്രീയ നേട്ടങ്ങൾ ആർജിക്കാനായി ആധുനിക രാഷ്ട്രീയക്കാർ വല്ലപ്പോഴുമൊക്കെ കഠിന തപസ്യകൾ അനുഷ്ഠിക്കാറുണ്ട്. അവരും അങ്ങനെ വ്രതം, ഇന്ന് ഭക്ഷണമൊന്നും കഴിക്കാതെ അങ്ങനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടും അവര് തപസ്യകൾ അനുഷ്ഠിക്കാറുണ്ട്. യഥാർത്ഥ തപസ്യയുടെ മാർഗമാകയാൽ വാസുദേവനെ മനസ്സിലാക്കുന്നതിനായി സ്വമേധയാലുള്ള ശാരീരിക അസൗകര്യങ്ങളെ നിശ്ചയമായും സ്വീകരിക്കണം. ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കാൻ വേണ്ടി, വാസുദേവനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള വ്രതങ്ങൾ, അത് വല്ലാതെ നമ്മുടെ ശരീരത്തിനെ തപിച്ചുകൊണ്ടല്ല, ആത്മാവിനെ നിലനിർത്താനായിട്ട് എന്തായാലും നമുക്ക് ശരീരം അത്യാവശ്യമാണ്. അപ്പൊ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾക്ക് പിന്നെ ഭഗവാനെ സേവിക്കാനുള്ള അത് നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് എന്നാലും ഭഗവാന് വേണ്ടിയിട്ട് ചിലതൊക്കെ വേണ്ടാന്ന് വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം സർവവിധ തപസ്യകളെയും രജസ് തമോ ഗുണങ്ങളായി തരം തിരിച്ചിരിക്കുന്നു. സർവവിധ തപസ്യകളെയും രജസ് തമോ ഗുണങ്ങളായി തരം തിരിച്ചിരിക്കുന്നു. ജീവിത ക്ലേശങ്ങളെ സമാപ്തമാക്കാൻ രജസ്സിനോ തമസ്സിനോ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ അവസാനിപ്പിക്കാൻ രജോ ഗുണത്തിനോ തമോ ഗുണത്തിനോ ഒന്നും സാധ്യമല്ല. എന്ത് വേണം, സത്വഗുണത്തിലെത്തി ഭഗവാനിലേക്ക് നമ്മൾ മുന്നേറുമ്പോഴാണ് നമ്മുടെ ക്ലേശങ്ങളിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുക. ത്രിവിധ ഭൗതിക ക്ലേശങ്ങളെ പ്രശമിപ്പിക്കാൻ സത്വഗുണത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാപിതാക്കളെന്നറിയപ്പെടുന്ന വസുദേവരും ദേവകിയും വാസുദേവനെ പുത്രനായി ലഭിക്കാൻ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. വല്ല കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചിട്ടാണ് വാസുദേവർക്കും ദേവകിക്കും സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പുത്രനായി ലഭിച്ചത്. വാസുദേവനെ പുത്രനായി ലഭിക്കാൻ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. ഭഗവത്ഗീത 14:4 സർവജീവാത്മാക്കളുടെയും പിതാവ്
അഹം ബീജപ്രദാതാവോ എന്നാണ് പറയാ. ബീജദാതാവ് ഭഗവാൻ എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. ആകയാൽ സർവ ജീവാത്മാക്കളുടെയും യഥാർത്ഥ പിതാവ് ഭഗവാനാകുന്നു. സർവ ഉപഭോക്താക്കളിലും വെച്ച് ശാശ്വതനായ ഉപഭോക്താവും ഭഗവാനാണ്. ഉപഭോക്താവ് എന്ന് വെച്ചാല് ഇതെല്ലാം നമ്മുടെ തപസ്സുകളും യജ്ഞങ്ങളും ഒക്കെ സ്വീകരിക്കുന്ന ആളാണ് ഉപഭോക്താവ്. അതും ഭഗവാൻ തന്നെയാണ്. ആകയാൽ അജ്ഞർ കരുതും പോലെ ആർക്കും ഭഗവാന്റെ ഹേതുഭൂതരാകാൻ സാധ്യമല്ല. ദേവകി വസുദേവരുടെ തപസ്യയിൽ സംപ്രീതനാകയാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവരുടെ പുത്രനാകാൻ സമ്മതിച്ചു. ആകയാൽ ഏതൊരു തപസ്യയുടെയും അന്തിമ ലക്ഷ്യം വാസുദേവ പ്രാപ്തിയാകണം. എന്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ ഓരോ യജ്ഞങ്ങളും തപസ്സുകളും ഒക്കെ നടത്തണ? ഭഗവാനെ പ്രാപ്തി കിട്ടാൻ. വാസുദേവൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. മുമ്പ് വിശദമാക്കിയതുപോലെ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷൻ സ്വയം അസംഖ്യം രൂപങ്ങളിൽ വിസ്തൃതമാകുന്നു. അപ്രകാരമുള്ള വിസ്തരണങ്ങൾ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളാലാണ് സാധ്യമാകുന്നത്. പല വിഷ്ണു തത്വങ്ങളുണ്ട്, അതെല്ലാം ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളാണ്. ഭഗവാന്റെ ശക്തികൾ ബഹുവിധങ്ങളാകുന്നു. മാത്രവുമല്ല ഭഗവാന്റെ ആന്തരിക ശക്തികൾ ശ്രേഷ്ഠവും ബാഹ്യശക്തികൾ കീഴ്ത്തരവുമാകുന്നു. ബാഹ്യശക്തി, ബഹിരംഗ ശക്തി, അത് താഴേക്കിടയിലുള്ളതാകുന്നു. ഭഗവത്ഗീത 7:4 തുടങ്ങി 6 വരെയുള്ള ശ്ലോകങ്ങളിൽ അവയെ പരാപ്രകൃതി എന്നും അപരാപ്രകൃതി. പരാപ്രകൃതിയാണ് ശ്രേഷ്ഠശക്തി, അപരാപ്രകൃതി താഴ്ന്ന ശക്തിയാണ്. ആകയാൽ ആന്തരിക ശക്തിയാൽ സംഭവ്യമാകുന്ന ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ വിസ്തരണങ്ങൾ ശ്രേഷ്ഠ സ്വരൂപങ്ങൾ. ആന്തരിക ശക്തി അതായത് ഇന്റേണൽ പൊട്ടൻസി എന്ന് പറയും. അതുപോലെ എക്സ്റ്റേണൽ പൊട്ടൻസിയാണ് ബാഹ്യശക്തിയാൽ സംഭവിക്കുന്ന വിസ്തരണങ്ങൾ ഗുണപരമായി അപ്രധാന സ്വരൂപങ്ങളുമാകുന്നു. ജീവസത്തകളും ഭഗവാന്റെ വിസ്തരണങ്ങളാകുന്നു. ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് നമ്മള് ജീവസത്തകള്. ഭഗവാന്റെ ആന്തരിക ശക്തികളാൽ വിസ്തൃതമായ ജീവസത്തകൾ, ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻഷ്യൽ അഥവാ ആന്തരിക ശക്തിയില വിസ്തൃതമായതാണ് ജീവസത്തകള്. അത് നിത്യമുക്താത്മാക്കളാണ്. ശരിക്കും പറഞ്ഞാൽ അതെന്താണ്? മുക്താത്മാക്കളാണ്. പക്ഷെ എങ്ങനെയാണ് അവര് ഈ പ്രപഞ്ചത്തിൽ വന്നപ്പോ എന്ത് ചെയ്തു? പ്രപഞ്ചത്തിന്റെ ത്രിഗുണങ്ങളിൽ പെട്ടിട്ടാണ് അവര് പതിതാത്മാക്കളായി മാറുന്നത്. അതേസമയം ഭൗതിക ശക്തികളാൽ വിസ്തൃതമായവർ ശാശ്വത ബദ്ധാത്മാക്കളാണ്. ആ ഭൗതിക ശക്തിയുടെ ത്രിഗുണങ്ങളില് ആ കെട്ടുപാടിൽ കുടുങ്ങിപ്പോയാൽ അവരാരായി മാറി? ബദ്ധാത്മാക്കളായി മാറി. ആകയാൽ സമസ്ത ജ്ഞാന സംവർദ്ധനയും തപസ്യകളും യജ്ഞങ്ങളും കർമ്മങ്ങളും നിശ്ചയമായും നമ്മെ പ്രവർത്തിക്കുന്ന സ്വാധീന ശക്തിയുടെ സ്വഭാവത്തെ ലക്ഷ്യം വെച്ചുള്ളതായിരിക്കണം. നമ്മളെ അറിയുന്ന ജ്ഞാനവും അതേപോലെ തപസ്സും യജ്ഞവും ഒക്കെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതായിരിക്കണം. എന്തായിരിക്കണം നമ്മുടെ ലക്ഷ്യം? ഭഗവാനിൽ എത്തിച്ചേരുക. അല്ലെ? നിലവിൽ നാം എല്ലാവരും ഭഗവാന്റെ ബാഹ്യശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നു, സ്വാധീന ശക്തിയിൽ നിയന്ത്രിക്കപ്പെടുന്നു. സ്വാധീന ശക്തിയിൽ മാറ്റം വരണമെങ്കിൽ നിശ്ചയമായും ആത്മീയ ശക്തി വർദ്ധിപ്പിക്കണം. നമ്മൾ നാമം ജപിച്ചിട്ട് വേണം നമ്മൾ ഈ നമ്മുടെ മനസ്സ് ശാന്തമാക്കാനും അത് പ്യൂരിഫൈ ചെയ്യുക. എന്ന് വെച്ചാല് എന്താണ്? അതെ, ശുദ്ധീകരിക്കുക. ആത്മീയ ശക്തി അപ്പൊ വർദ്ധിപ്പിക്കണം. മഹാത്മാക്കൾ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ നിരതരായവർ, ഗോസ്വാമികളെ പോലുള്ളവർ ആന്തരിക ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. അവര് ഗോസ്വാമിയാണ്, ഇന്ദ്രിയങ്ങളുടെ സ്വാമി. നമ്മളോ ഗോദാസൻ. നമ്മൾ ഇന്ദ്രിയങ്ങളുടെ ദാസനാണ്, അല്ലെ? അപ്പൊ തൽഫലമായി അത്തരം വിശാല മനസ്കരായ ജീവാത്മാക്കൾ യാതൊരു വ്യതിയാനവും കൂടാതെ ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. അവർക്ക് വേറൊരു ചിന്തയില്ല. എന്താണോ കിട്ടുന്നത് അതിൽ സംതൃപ്തരാണ് അവര്. നമ്മളാണെങ്കിലോ 1 കിട്ടിയാല് 10 വേണം, 10 കിട്ടിയാല് 100 വേണം, 100 കിട്ടിയാല് 1000 വേണം. ഇങ്ങനെയാണ് നമ്മുടെ ചിന്ത. ഇതാവണം, അതായത് ഭഗവത് സേവനത്തിൽ വ്യാപൃതരായിരിക്കുന്നു. ഇതാവണം ജീവിത ലക്ഷ്യവും.
മാത്രമല്ല സർവവേദ സാഹിത്യങ്ങളുടെയും നിർണയം ഇല്ലാതാകുന്നു. അതീന്ദ്രിയ ജ്ഞാനത്തെ സംബന്ധിച്ച ശുഷ്കമായ ദർശനങ്ങളെക്കുറിച്ചോ അഥവാ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മങ്ങളെക്കുറിച്ചോ നിശ്ചയമായും ആരും വ്യാകുലപ്പെടേണ്ടതില്ല. നമ്മൾ കർമ്മം ചെയ്താൽ മാത്രം മതി. അതിൻ്റെ ഫലം നമ്മുടെ മനസ്സിൻ്റെ ആ സത്വഗുണത്തിൽ അധിഷ്ഠിതമായി കർമ്മം ചെയ്യുക. അതിൻ്റെ ഫലം എന്തായാലും നമ്മൾക്ക് നല്ലതായിരിക്കും. നിശ്ചയമായും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുക്ത സേവനത്തിൽ ഏവരും സ്വയം ഏർപ്പെടുന്നു. ഭൗതിക ലോകത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങളിൽ ഭഗവാന്റെ വിഭിന്ന കരങ്ങൾ എന്ന പോലെ ഭഗവാന്റെ വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് അങ്ങനെയൊക്കെ ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത ദേവന്മാരെയും ആരും നിശ്ചയമായും ആരാധിക്കേണ്ടതില്ല. കൃത്യമായിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുകയാണ്, അവരൊന്നും നിങ്ങൾ ആരാധിക്കേണ്ട ആവശ്യമില്ല. അവയൊക്കെ തന്നെ വാസുദേവ ഭഗവാന്റെ വിഭിന്ന സഹായ ഹസ്തങ്ങളാകുന്നു. നമ്മൾ ഒരു ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളല്ല പൂജിക്കുക. നമ്മളോട് അമ്പലത്തിൽ ചെന്നിട്ടായാലും സർവാംഗം ഒഴിഞ്ഞിടാൻ പറയുമ്പോൾ നമ്മൾ മുഖം മാത്രമല്ല സർവം എല്ലാം പറഞ്ഞുകൊണ്ടാണ് അവർ ചെയ്യുക. അപ്പോൾ ഓരോ ഭാഗങ്ങളെ ഒട്ടും ഒന്നും ചെയ്യേണ്ട പോലെ അതുപോലെയാണ് ദേവന്മാരൊക്കെ ഭഗവാന്റെ ഓരോ അവയവങ്ങളാണ്. ശിവനെയും ബ്രഹ്മദേവനെയും ദേവന്മാരുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വിഷ്ണു ഭഗവാനെ അഥവാ വാസുദേവനെ സദാ അതീന്ദ്രിയ തലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഭൗതിക ലോക സത്വഗുണം സ്വീകരിക്കുമ്പോഴും ഭഗവാൻ സർവ ഭൗതിക പ്രകൃതിക്കും അതീന്ദ്രിയനായി സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണമൊക്കെ ഭഗവാന്റെ തന്നെ മായാശക്തിയുടെ ഭാഗങ്ങളാണ്. പക്ഷേ ഇപ്പൊ ഒരു ചിലന്തി വല നെയ്യുമ്പോൾ വല നെയ്ത് അത് കാത്തിരിക്കും. പക്ഷേ ചിലന്തി ഒരിക്കലും ആ വലയിൽ കുടുങ്ങില്ല. അതിൻ്റെ ഇരകൾ മാത്രമേ കുടുങ്ങുള്ളൂ. അതുപോലെ ഭഗവാന്റെ തന്നെയാണ് ഈ ത്രിഗുണങ്ങള്. ഭഗവാൻ ഒരിക്കലും ആ ത്രിഗുണങ്ങളിൽ അധീനനല്ല, അതീതനാണ്. അപ്പൊ ഭൗതിക ലോക സത്വഗുണം സ്വീകരിക്കുമ്പോഴും ഭഗവാൻ സർവ ഭൗതിക പ്രകൃതിക്കും അതീന്ദ്രിയനായി സ്ഥിതി ചെയ്യുന്നു. ഗോലോക വൃന്ദാവനത്തില് സ്ഥിതി ചെയ്യുന്നു. സുവ്യക്തമായ കാര്യത്തെ താഴെ പ്രതിപാദിക്കുന്ന ദൃഷ്ടാന്തം തെളിയിക്കുന്ന ഒരു ഉദാഹരണം പറയാണ്. കാരാഗൃഹത്തിൽ കുറ്റവാളികളും ജയിൽ അധികാരിയുമുണ്ട്. മാത്രവുമല്ല അവർ ഇരുവരും രാജാനുശാസനകളാൽ നിയന്ത്രിക്കപ്പെടുന്നു. ജയിലിൽ തന്നെയാണ് കുറ്റവാളികളും ഉണ്ട്, അവരെ സംരക്ഷിക്കാനുള്ള ജയിൽ അധികാരിയുമുണ്ട്. എന്നാൽ ജയിൽ സന്ദർശിക്കുന്ന രാജാവ് ജയിലിലെ നിയമങ്ങൾക്ക് അതീതനായി വർത്തിക്കുന്നു. ജയിൽ സന്ദർശിക്കുന്ന രാജാവാണെങ്കിൽ അവിടുത്തെ നിയമങ്ങളൊന്നും പാലിക്കേണ്ട കാര്യമില്ല. രാജാവ് കാരാഗൃഹ നിയമങ്ങൾക്ക് സദാ അതീന്ദ്രിയൻ എന്ന പോലെ ഭഗവാൻ ഭൗതിക ലോക നിയമങ്ങൾക്ക് സദാ അതീതനാണ്. എന്താണ് അതീതൻ എന്ന് വെച്ചാല്? അതിൽ നിന്ന് ഉപരിയായിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ എന്താ പറയണേ? ഭഗവാൻ വാസുദേവനെ തന്നെ നമ്മള് ആശ്രയിക്കണം. ഭഗവാൻ 4 വേദങ്ങളും ശ്രീകൃഷ്ണ തത്വത്തെ പ്രതിപാദിക്കുന്നു. യജ്ഞങ്ങളെല്ലാം ഭഗവാനെ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഫലം നൽകുന്നത് ഭഗവാനാണ്. എന്ത് യജ്ഞം നടത്തിയാലും എന്ത് ചെയ്താലും അതിൻ്റെ ഫലം നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പോൾ പരമാത്മാവിൻ്റെ പൂർണ്ണ അവതാരമാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ പ്രാപിക്കാനുള്ള ഉപായങ്ങള് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള യോഗങ്ങള്. കർമ്മം ചെയ്യണമെങ്കിലോ അത് ഭഗവാനിൽ ചേർത്തുകൊണ്ട് കർമ്മയോഗമായിട്ട് ചെയ്യാം. ഭക്തി ചെയ്യണമെങ്കിൽ ഭക്തി യോഗം. ജ്ഞാനം അറിയണമെന്നുണ്ടെങ്കിൽ ജ്ഞാന യോഗം. യോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ളത്. അപ്പൊ എല്ലാ സൽക്കർമ്മങ്ങളും വാസുദേവനെ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഭഗവത്ഗീതയില് പറയുന്നു, എല്ലാം എന്നിൽ അർപ്പിച്ച് ചെയ്യുക എന്നാണ് പറയണത്. ഒരു പുണ്യവും പാപവും ഒന്നും അപ്പോൾ ഏൽക്കുകയില്ല. എല്ലാം കൃഷ്ണാർപ്പണമായി ചെയ്യണം. വാസുദേവനെ കുറിച്ചാണ് ഈ ലോക ജീവിതവും ആനന്ദപ്രദമാക്കാമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാട്ടിത്തന്നതാണ് ഭഗവാൻ വാസുദേവൻ, അല്ലെ?
ഒരു രാജകുമാരനായിട്ടാണ് ജനിച്ചത്. പക്ഷെ എവിടെയായിരുന്നു? കാരാഗ്രഹത്തിൽ. ഇടയ ബാലനായിട്ട് അല്ലെ, കാരാഗ്രഹത്തിൽ ജനിച്ചു. അത് കഴിഞ്ഞിട്ട് ഇടയ ബാലനെ പോലെയാണ് ഇവിടെ വൃന്ദാവനത്തിൽ വന്നത് അല്ലെ. അപ്പോഴും സ്വയം ആനന്ദിച്ച് മറ്റുള്ളവരെ ആനന്ദസാഗരത്തിൽ ആറാടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു അവതാരം, ഇതുപോലുള്ള ഒരു അവതാരം വേറെ ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? വാസുദേവൻ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആണ് പരമ ദിവ്യോത്തമ പുരുഷൻ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണ്. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേവേദം സസർജാഗ്രേ ഭഗവാനാത്മമായയാ സദസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിഭുഃ. സയേവേദം സസർജാഗ്രേ ഭഗവാനാത്മമായയാ സദസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിഭുഃ. മീനിങ് നോക്കാം നമുക്ക്. അത് ഏവ നിശ്ചയമായും ഇതം ഈ സസർജ സൃഷ്ടിച്ചു അഗ്രേ മുൻപ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ആത്മമായയാ സ്വശക്തിയാൽ സത്ത് കാരണം അസത്ത് അനന്തരഫലം രൂപയാ അസൗ അതേ ഭഗവാൻ ഗുണമയ ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ അഗുണഃ സർവാതിശ, അതായത് അതീന്ദ്രിയമായ വിഭുഃ പരമാത്മാവ് ഭഗവാൻ. വിവർത്തനം നോക്കാം. ഭൗതിക സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ആന്തരിക ശക്തിയാൽ കാര്യകാരണ ശക്തികളെ സൃഷ്ടിച്ചു. അതായത് പ്രപഞ്ചത്തിലെ എങ്ങനെയാണ് ലോക സൃഷ്ടിയുടെ വിവരണമാണ് ഈ 30ാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. സർവശക്തനായ ഭഗവാൻ തൻ്റെ ശക്തി സ്വരൂപിണി തന്നെയായ മായയാൽ ഈ ലോകത്തെ സൃഷ്ടിച്ചു. ഭൗതിക സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ അദ്ദേഹത്തിൻ്റെ സർവാതിശായിയായ ആന്തരിക ശക്തി, ഭഗവാന്റെ തന്നെ സർവാതിശായിയായ ആന്തരിക ശക്തിയാണ് മായ. അത് മായയാൽ കാര്യകാരണ ശക്തികളെ സൃഷ്ടിച്ചു. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. സയേവേദം സസജ്ജാഗ്രേ ഭഗവാനാത്മമായയാ സദസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിഭുഃ. സയേവേദം സസർജാഗ്രേ ഭഗവാനാത്മമായയാ സദസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിഭുഃ. ഹരേ കൃഷ്ണ. ഒരു 3 ആള് വായിക്കാട്ടോ. ബാക്കിയുള്ളവരൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചുകൊണ്ട് വായിക്കാം. അപ്പൊ എല്ലാരും വായിച്ചതിന് തുല്യാവണം നമുക്ക്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ലളിത മാതാജി വായിച്ചു. സയേവേദം സസർജാഗ്രേ ഭഗവാൻ ആത്മമായയാ സദസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിഭുഃ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. തങ്ക മാതാജി വായിച്ചു. സയേവേദം സസർജാഗ്രേ ഭഗവാനാത്മമായയാ സദസദ്രൂപായ ചാസൗ ഗുണമയ്യാ ഗുണോ വിഭുഃ. ഹരേ കൃഷ്ണ. ജ്യോതി മാതാജി വായിച്ചു. ഒരാള് വായിക്കുമ്പോ മറ്റാള് അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അപ്പൊ മ്യൂട്ട് ചെയ്യാം. നമ്മള് അതിന്റെ മോളിൽ കയറി വായിക്കരുത് കേട്ടോ. ഹരേ കൃഷ്ണ. ജ്യോതി മാതാജി വായിച്ചോളൂ.
स एवेदं संसर्जाग्रे भगवानात्ममायया सदसद्रूपया चासौ गुणमया गुणो विभुः. താങ്ക് യു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക പ്രപഞ്ച സൃഷ്ടിക്ക് ആവശ്യമായ കാരണഭൂതവും ഫലദായകവുമായ ശക്തികൾ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുകയാൽ ഭഗവാന്റെ സ്ഥാനം സദാതീന്ദ്രിയമാണ്. ഈ ഭൗതിക പ്രപഞ്ച സൃഷ്ടി ചെയ്തത് അതിൻ്റെ കാരണഭൂതം, കാരണമായിട്ടുള്ളതും ഫലം നൽകുന്നതുമായ എല്ലാ ശക്തികളും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുകയാണ്. ബ്രഹ്മാവാണ് ആദ്യത്തെ ജീവാത്മാവ്. അപ്പൊ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുകയാൽ ഭഗവാന്റെ സ്ഥാനം സദാ അതീന്ദ്രിയമാണ്. ഭഗവാൻ അത് പ്രപഞ്ചം വന്നതിന് ശേഷമാണ് ത്രിഗുണങ്ങളൊക്കെ വന്നത്. അപ്പൊ അതിനും അതീതനാണ് ഭഗവാൻ. എല്ലാവരുടെയും പരംപിതാവാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ഏശാത്തവനാണ് ഭഗവാൻ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വം, രജസ്, തമസ്. അതൊന്നും ഭഗവാന് ഏശില്ല. ഭഗവാന്റെ അസ്തിത്വം, രൂപം, പ്രവർത്തികൾ, പരിച്ഛദങ്ങൾ എന്നിവയെല്ലാം ഭൗതിക സൃഷ്ടിക്ക് മുമ്പ് നിലനിന്നിരുന്നവയാണ്. അർജുനോട് തന്നെ പറയണ്ടേ അല്ലേ, ഞാൻ നിനക്ക് മുന്നേ ഞാനുണ്ടായിരുന്നു, നിന്റെ എല്ലാ ജന്മങ്ങളിലെ കാര്യങ്ങളും എനിക്കറിയാം എന്നുള്ളത്. അതാണ് മായാവാദ സിദ്ധാന്ത ഉപജ്ഞാതാവായ ശ്രീപാദ ശങ്കരാചാര്യർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ അതീന്ദ്രിയ പദവിയെ അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത വ്യാഖ്യാനങ്ങളിൽ അംഗീകരിക്കുന്നു. ഒരു മായാവാദ സിദ്ധാന്തം തന്നെ പറഞ്ഞത് ശങ്കരാചാര്യരാണ്. പക്ഷേ ശങ്കരാചാര്യർ തന്നെ പറയുന്നുണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് അതീന്ദ്രിയ പദവി എന്ന് അദ്ദേഹം ഭഗവത്ഗീതയുടെ വ്യാഖ്യാനത്തിൽ അംഗീകരിച്ചുകൊണ്ടാണ് എഴുതുന്നത്. ഭഗവാൻ സർവാത്മ സമ്പൂർണനാണ്. ഭഗവാന്റെ ആത്മീയ ഗുണങ്ങൾക്ക് തികച്ചും വ്യത്യസ്തങ്ങളായ ഭൗതിക ലോക ഗുണങ്ങളുമായി യാതൊരു ബന്ധമോ ഇടപാടോ ഇല്ല. ആത്മീയ ഗുണങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ഭൗതിക ഗുണങ്ങളുമായിട്ട് അതിന് യാതൊരു ബന്ധമില്ല. ഹരേ കൃഷ്ണ. അതായത് എന്താണ്, സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ ശക്തി സ്വരൂപിണിയായിട്ടുള്ള മായയാൽ ആദിയിൽ ഈ ലോകത്തെ സൃഷ്ടിച്ചു. എന്നിട്ടോ ത്രിഗുണാത്മികയാണ് മായ. അതിനെ മുൻനിർത്തി ഭഗവാൻ പ്രപഞ്ചം സൃഷ്ടിക്കുന്നു. എന്നാൽ ഭഗവാൻ ഈ ത്രിഗുണങ്ങൾക്കൊക്കെ അതീതനാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്ലോകം 31. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തഃപ്രവിഷ്ടഭാതി വിജ്ഞാനേന വിജൃംഭിതഃ. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തഃപ്രവിഷ്ട ആഭാതി വിജ്ഞാനേന വിജൃംഭിതഃ. നമുക്ക് അർത്ഥം, വാക്കിന്റെ അർത്ഥം നോക്കാം. തയാ വരാൽ വിലസിതേഷു കർമ്മത്തിലാണെന്ന് വരികിലും യേശു ഈ ഗുണേഷു ഗുണവാൻ പ്രഭാവിതമാകുന്നു. ഇവ അന്തഃ പ്രവിഷ്ട വ്യാപരിക്കുക. ആഭാതി വിജ്ഞാനേന അവബോധത്താൽ വിജൃംഭിതഃ തീരുക. നമുക്ക് നോക്കാം വിവർത്തനം. ഭൗതിക തത്വങ്ങളുടെ സൃഷ്ടിക്ക് ശേഷം ഭഗവാൻ സ്വയം വിസ്തരിച്ച്, ഭൗതിക സൃഷ്ടിക്ക് ശേഷം ഭഗവാൻ സ്വയം വിസ്തരിച്ച് അവയിൽ സന്നിവേശിച്ചു. എല്ലാത്തിലും പരമാത്മരൂപേണ എല്ലാ ഭഗവാന്റെ സൃഷ്ടികളിലും ഭഗവാൻ പ്രവേശിച്ചു. അപ്രകാരം ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ സ്വാധീനതയിലായ ജീവസൃഷ്ടികൾക്കായി ആവിർഭവിച്ചു. എല്ലാ ജീവസൃഷ്ടികളുടെയും ഉള്ളില് പരമാത്മാവായിട്ട്, ജീവൻ എന്ന് വെച്ചാല് പർവ്വതായാലും മലയായാലും മരായാലും പുഴുക്കളായാലും പ്രാണികളായാലും എല്ലാറ്റിൻ്റെയും ഉള്ളിൽ ആരുണ്ട്?
പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ആ ജീവസൃഷ്ടികൾക്കായി അവർ ഭജിച്ചെങ്കിലും ഭഗവാൻ തൻ്റെ അതീന്ദ്രിയ പദവിയിൽ സർവഥാ പരിപൂരിത ജ്ഞാനോദ്ദീപമായി നിലകൊള്ളുന്നു. അത് ഈ ജീവാത്മാക്കളൊക്കെ ഭഗവാന്റെ തന്നെ ഭാഗമാണെങ്കിലും, ഭഗവാൻ എല്ലാത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും, ഭഗവാൻ ഈ പ്രകൃതിയിലുണ്ടെങ്കിലും, ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിലും ഭഗവാൻ എന്തില് അകപ്പെടുന്നില്ല? ത്രിഗുണങ്ങളിൽ അകപ്പെടുന്നില്ല. അതിനൊക്കെ അതീന്ദ്രനായിട്ട് ജ്ഞാനോദ്ദീപമായി, ജ്ഞാനത്തിന്റെ ദീപമായിട്ട് നിലകൊള്ളുന്നു. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തപ്രവിഷ്ട ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് ആഭാതി അപ്രകാരം കാണായി വരിക. വിജ്ഞാനേന അതീന്ദ്രിയാബോധത്താൽ പൂർണ്ണമായി പ്രബുദ്ധമായി തീരുക. അങ്ങനെ ആണെങ്കിലും ഭഗവാൻ ഇതിലൊന്നുമില്ലാതെ ജ്ഞാനോദ്ദീപമായി നിലകൊള്ളുന്നു. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തപ്രവിഷ്ട ആഭാതി ജ്ഞാനേന വിജൃംഭിതഃ. നാളത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് വായിക്കാം ട്ടാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശൈലപ്രഭുപാദി കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.